ഞാൻ കണ്ടതും. അപ്പം ഇതിലെ ഇതിയൊക്കെ വെച്ച് വളരെ നല്ലൊരു പ്രൊഡക്റ്റ്. ഹലോ, അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ആയിട്ടാണ്. അപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ റിവ്യൂ ഒക്കെ ആയിട്ട് വരുന്നത്. അപ്പം ഞാൻ ഇതിന് മുന്നേ ഒരു പ്രാവശ്യം വാങ്ങിച്ചൊരു പ്രൊഡക്റ്റാണ്. അപ്പം ആ പ്രൊഡക്റ്റ് ഞാൻ വീണ്ടും രണ്ടാമത് ഓർഡർ ചെയ്ത്. അപ്പോൾ എനിക്ക് നല്ലൊരു റിസൾട്ട് എന്നല്ല, നല്ലൊരു കോൺഫിഡൻസ് കിട്ടി. അപ്പോൾ അതിൻ്റെ പേര് ഞാൻ കാണിക്കുന്നതാണ്. അപ്പോൾ വേറെ ഒന്നല്ല, നമ്മുടെ മോയ്സ്ചറൈസറാണ്, പോൺസിൻ്റെ മോയ്സ്ചറൈസറാണ്, സൂപ്പർ ലൈറ്റ് ജെല്ലാണ്. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇത് ഉപയോഗിക്കുന്നത്. ഫസ്റ്റ് വാങ്ങിച്ചു, ഫുൾ തീർന്നു. ഇപ്പോൾ ഇതേ സെക്കൻഡ് പ്രാവശ്യം ഓർഡർ ചെയ്തിട്ട് ഇത്രയും യൂസ് ചെയ്തിട്ടുണ്ട്. ഞാനതിൽ നിന്ന് കുറച്ച് എടുക്കുകയാണ്. മൂത്ത് അപ്പം നല്ല ലൈറ്റ് വെയ്റ്റ് ആയിട്ടുള്ള ഒരു മോയ്സ്ചറൈസറാണിത്. പക്ഷേ ഇത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റാണ്, അതേപോലെ തന്നെ നല്ല ഗ്ലോ ആയിട്ടിരിക്കണ പോലെ തോന്നാറുണ്ട് കേട്ടോ. ഞാൻ മുഖത്ത് ഒന്നും യൂസ് ചെയ്യാത്ത ഒരാളാണ് കേട്ടോ. മോയ്സ്ചറൈസർ സൺസ്ക്രീൻ ഒന്നും യൂസ് ചെയ്യാറില്ല. ആകെ യൂസ് ചെയ്യാറുണ്ടായിരുന്നത് പൊതുവേ എല്ലാവരും പണ്ടേ തൊട്ട് യൂസ് ചെയ്യണ ഫെയർ ലെവലായിരുന്നു. ഫെയർ ലെവലിൽ മാറി ഗ്ലോ ആൻഡ് ലെവലി ആയപ്പോൾ ഞാൻ അതായിരുന്നു യൂസ് ചെയ്തിരുന്നത്. വേറെ ഒന്നും യൂസ് ചെയ്തില്ല. കാരണം എൻ്റെ മുഖം എന്ന് വെച്ചാൽ ഓയിലി സ്കിന്നാണ്. അപ്പോൾ ഓയിൽ സ്കിൻ ആകുമ്പോൾ മുഖത്ത് നിറച്ചും കുരുക്കൾ വരും. എന്തെങ്കിലും വേറൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുരുക്കൾ വരും. അപ്പോൾ ഫെയർ ലെവലിൽ മാത്രം എനിക്ക് ആപ്റ്റായിട്ട് തോന്നിയിട്ടുള്ളൂ. അപ്പം ഞാൻ അതാണ് യൂസ് ചെയ്യാറുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ മോയ്സ്ചറൈസർ വേണമെന്ന് വെച്ചിട്ട് അങ്ങനെ ഓർഡർ ചെയ്തതാണ് പോൺസിൻ്റെ. എന്താ പറയുക, നല്ല ഓയിലി സ്കിന്നുകാർക്ക് പ്രത്യേകിച്ച് നല്ലൊരു മോയ്സ്ചറൈസറാണ്. ഇപ്പം ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയിട്ട് ഒരു രണ്ട് മൂന്ന് മാസമായി. അപ്പം ഇത് ഉപയോഗിച്ചുകൊണ്ട് എൻ്റെ മുഖത്ത് കുരുക്കൾ വരുന്നില്ല. ഇത് ഉപയോഗിച്ചുകൊണ്ടെന്നല്ല, ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് മാത്രമായിട്ട് ചിലത് ചില പ്രൊഡക്റ്റ് ഓയിൽ സ്കിന്നുകാർക്ക് ഒരിക്കലും പറ്റൂല. അപ്പോൾ എനിക്ക് കുഴപ്പമായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് ഓയിൽ സ്കിന്നുള്ളവർക്ക്, ഒന്നും ഉപയോഗിക്കാൻ പറ്റാത്തവർക്ക് ഇതൊന്ന് ഉപയോഗിച്ച് നോക്കാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയായതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമായൊരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും വാങ്ങിച്ച് നോക്കുക. അപ്പം ഞാൻ ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ വാങ്ങിച്ചത് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നോക്കുക. ഇതിൽ അടങ്ങിയിരിക്കുന്നത് ഹൈഡ്രോളിക് ആസിഡും വിറ്റാമിൻ ഇയും ആണ് ഇതിൽ അടങ്ങിയിരിക്കണമെന്നാണ് പറയണത്. ഇതിൽ മെയിനായിട്ട് ഇതിൻ്റെ ഓയിൽ ഫ്രീ മോയ്സ്ചറൈസറാണ്, പിന്നെ ലൈറ്റാണ്. നമുക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇട്ടതായിട്ട് തോന്നില്ല. നല്ല ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ എല്ലാവരും വാങ്ങിച്ച് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. മോയ്സ്ചറൈസർ നല്ലതാണ്. പിന്നെയെന്ന് വെച്ചാൽ ഞാനിത് വാങ്ങിച്ചതിന് ശേഷമാണ്, നമ്മൾ ഓർഡർ ചെയ്തതിന് ശേഷമാണ് ഞാൻ യൂട്യൂബിൽ റിവ്യൂകളൊക്കെ നോക്കണം കേട്ടോ. ഞാൻ റിവ്യൂ നോക്കാണ്ടാണ് ഓർഡർ ചെയ്തത്. പക്ഷേ റിവ്യൂ നോക്കിയിട്ട് എല്ലായിടത്തും നല്ല അഭിപ്രായമാണ് ഞാൻ കണ്ടതും. അപ്പം ഇതിലെ ഇതിയൊക്കെ വെച്ച് വളരെ നല്ലൊരു പ്രൊഡക്റ്റ്. ഇതും പറയണില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.